Praise the Lord. Praise the Lord. Hallelujah. Hallelujah. കർത്താവിന്റെ ധന്യ തിരുനാമം ഈ പകൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ప్రభు గొప్ప నామము സ്തുതിപ്പപ്പെടുന്നു గాక. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റിന്റെ 84ാമത്തെ കൺവെൻഷനിൽ കടന്നു വരുവാൻ കർത്താവ് നൽകി തന്ന അനുവാദത്തിനായി അവസരത്തിനായി ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. 84వ సభల యొక్క చివరి రోజున దేవుని యొక్క వర్తమానంతో మీ ముందు ఉండడానికి దేవుడు కృపనిచ్చినందుకు ఈ యొక్క సంవత్సరపు కూటములో దేవుని వాక్యం బోధించడానికి దేవుడు నాకు ఇచ్చిన మంచి అవకాశాన్ని బట్టి దేవునికి స్తోత్రం కలుగును గాక. ఈ స్టేట్ ప్రెసిడెంట్ పాస్టర్ భగవాన్ దాస్, మన రాష్ట్ర ప్రెసిడెంట్ గారు అయినటువంటి భగవాన్ దాస్ అయ్య గారు വിശേഷാൽ അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു. వారికి ప్రత్యేకమైన నా కృతజ్ఞత అలాగే నా వందనము శుభాభివందనం మీకు తెలియజేస్తున్నాను. അപ്പോൾ തന്നെ കർത്താവിൻ ദാസൻ പാസ്റ്റർ നോയൽ ശാമുവേൽ തന്റെ കുടുംബം అలాగే మరి సారథ్యం వహిస్తున్నటువంటి దైవ సేవకులు మన ప్రియులు നോയൽ ശാമുവേൽ గారి కూడా ప్రత్యేకమైన వందనాలు తెలియజేస్తున్నాను. ഈ മീറ്റിംഗിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ശുശ്രൂഷിക്കാൻ അവസരം തന്നതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ఈ యొక్క సభల యొక్క మరి సందర్భంలో మరి నన్ను వాక్యానికి మరి వాక్యం బోధించడానికి అవకాశం ఇచ్చిన ప్రత్యేకముగా ఆహ్వానించిన మరి వారికి ప్రత్యేకమైన వందనాలు హృదయపు భాషలో తెలియజేస్తూ ఉన్నాను. മറ്റെല്ലാ കർത്തൃദാസന്മാർ ദൈവമക്കൾ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനങ്ങൾ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കൂടി వచ్చిన చేరి వచ్చిన దైవ సేవకులు మరి దైవ సేవకులు దేవుని దాసురాళ్ళు మీకందరికీ ప్రభు అయిన యేసుక్రీస్తు నామములో శుభము తెలియజేస్తున్నాను. നിങ്ങളുടെ സ്നേഹം ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഏറെ അനുഭവിപ്പാൻ കർത്താവ് കൃപ ചെയ്തു. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൂടെ ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുകയാണ്. గత 5 రోజులుగా మీ ప్రేమ ఆప్యాయతలన్నీ కూడా పొందడానికి దేవుడు నాకు అవకాశం ఇచ్చినందుకు నేను సంతోషంగా ఉన్నాను. വളരെ പ്രാർത്ഥനയോടെ ദൈവവചനത്തിന് മുൻപാകെ ആയിരിക്കാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. మిక్కిలి ప్రార్థన పూర్వంగా మీరందరూ దేవుని సన్నిధిలో ఉండాలని ప్రభునందు ఆశపడుతున్నాను. ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് ഹൃദയത്തിനകത്തളങ്ങൾ പ്രകാശിപ്പിച്ചിരിക്കുന്ന ദൈവവചനം 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 14-15 വാക്യങ്ങളാണ്. ఈ రోజు మన ధ్యానాంశముగా దేవుడు నాకు అనుగ్రహించినది 1 కొరింథీయులకు రాసిన పత్రిక 2వ అధ్యాయము 14వ వచనము. ప్రకృతి సంబంధమైన మనుష్యుడు దేవుని ఆత్మ విషయములను అంగీకరింపడు, అవి అతనికి వెర్రితనముగా ఉన్నవి. అవి ఆత్మ అనుభవము చేతనే వివేచించు దగును గనుక అతడు వాటిని గ్రహింపచాలడు. അനുഗ്രഹീതമായ ദൈവവചനത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ആശീർവദിക്കപ്പെട്ട గొప్ప దేవుని వాక్యమును బట్టి దేవునికి స్తోత్రం. ഈ ദൈവവചനത്തിൽ കൂടെയാണ് അല്പനിമിഷങ്ങൾ നാം ഒരുമിച്ച് പ്രാർത്ഥനയോടെ ചിന്തിപ്പാൻ പോകുന്നത്. ఈ యొక్క దేవుని వాక్యాన్ని మనము తదుపరి ధ్యానించబోతున్నాము. അപ്പോസ്തലനായ പൗലോസിന്റെ മനോഹരമായ ലേഖനങ്ങളിൽപ്പെട്ട ഒരു ലേഖനമാണ് 1 കൊരിന്ത്യർ ലേഖനം. అపోస్తలుడైన పౌలు యొక్క పత్రికలలో మనోహరమైన పత్రికలో 1 కొరింథీయులకు రాసిన పత్రిక ఉన్నది. മെജോറിറ്റി ലേഖനങ്ങളെല്ലാം ദൈവസഭകളെ അഡ്രസ് ചെയ്ത് എഴുതുന്ന ലേഖനങ്ങളാണ് അപ്പോസ്തലന്റെ. అపోస్తలుడైన పౌలు రాసిన పత్రికల్లో ఎక్కువ సింహభాగము అది సంఘాల గురించి, సంఘాలను ఉద్దేశించి మాట్లాడినవి. കൊരിന്തിലുള്ള ദൈവസഭ ആത്മീയമായി കൃപാവരങ്ങളിൽ ശ്രേഷ്ഠരായി അറിയപ്പെട്ട ഒരു കൂട്ടമാണ്. కొరింథీ సంఘము యొక్క ప్రత్యేకత ఏంటంటే అన్ని కృపావరాలతో ఉన్నటువంటి వారు. ആരാധനകളുണ്ട്, ആത്മീയ കൂട്ടായ്മകളുണ്ട്, കൃപാവര ജ്വലനങ്ങളുണ്ട്, ശുശ്രൂഷയുടെ കൈമാറ്റങ്ങളുണ്ട്, ആദ്യായ ആത്മീയ അനുഭവങ്ങളുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവസഭ. కొరింథీ సంఘములో మరి కృపావరాలు, భాషావరాలు, అలాగే బోధించే వరాలు, మరి అందరికి ఇచ్చేటువంటి గుణము ఇదంతా కలిగినటువంటి వారు. എന്നാൽ ജഡത്തിന്റെ പ്രവൃത്തികൾ ആ സഭയിൽ കാലത്തിന്റെ പഴക്കത്തിൽ കടന്നു വരുവാനിടയായി. దినములు గడిచిన కొలది ఆ సంఘములో శారీరక క్రియలు అనగా మరి పాపము అక్కడ చొరబడింది. ദൈവസഭയ്ക്കകത്ത് ജഡീക സ്വഭാവങ്ങളും അനൈക്യതകളും ഉടലെടുക്കുവാനിടയായി. దేవుని సంఘములోనికి అనైక్యతలు అలాగే పాపము ప్రవేశించినాయి. ദുർനടപ്പ് വന്നു, అలాగే అది వ్యభిచారము, വിവാഹത്തിനകത്തളങ്ങളിലെ ബുദ്ധിമുട്ടുകൾ കടന്നു വന്നു. వివాహ విషయంలో కూడా కొన్ని ఇబ్బందులు ఏర్పడతాయి. ആരാധനയ്ക്കകത്ത് മാറ്റങ്ങൾ വന്നു. ആരാധനలో కొన్ని తేడాలు అక్కడ కనిపించాయి. ഈ విషയങ്ങളെല്ലാം ചേർത്ത് എഴുതുവാൻ വേണ്ടിയാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുന്നത്. ఈ విషయాలన్నీ కూడా క్రోడీకరించి ఇది రాయాలని చెప్పి ఉద్దేశించి కొరింథీయులకు రాసిన పత్రిక రాశారు. వాక్యത്തിൽ നിന്ന് 2 പദങ്ങളാണ് ഇന്ന് പകൽ നിങ്ങളുടെ മുൻപിൽ ഞാൻ കൊണ്ടുവരുന്നത്. చదివిన వేద భాగము నుండి 2 అంశాలు మీకు మీ ముందు ఉంచాలని కోరుతున్నాను. కొరింథీ ലേഖനം 2-ാം അധ്യായം 14-15 വാക്യങ്ങളാണ് നാം വായിച്ചത്. 1 కొరింథీయులకు రాసిన పత్రిక 14-15
వచనాలు మనం చదివాం. 14 വാക്യത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. 14వ వచనము എന്നാൽ പ്രാകൃത മനുഷ്യൻ, ప్రకృతి సంబంధమైన మనుషుడు. ഇനി 15 വാക്യത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. 15వ వచనము యొక్క ప్రారంభం ആത്മീകനോ, ఆత్మ సంబంధమైన వాడు. അപ്പൊ രണ്ട് പദങ്ങൾ നിങ്ങൾ എന്നോട് കൂടെ ചേർന്ന് പറയണം. మీరు ఈ రెండు పదాలు నాతో పాటు చేరి ഒന്ന് പ്രാകൃത മനുഷ്യൻ, രണ്ട് ആത്മീക മനുഷ്യൻ. మొదటి ప్రకృతి సంబంధమైన వాడు, రెండవదిగా ఆత్మ సంబంధమైన వాడు. പ്രാകൃത മനുഷ്യൻ എങ്ങനെയെന്നും ആത്മീക മനുഷ്യൻ എങ്ങനെയെന്നും ഒന്ന് ചേർന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ചിന്ന് പകൽ ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുവാനാണ്. ప్రకృతి సంబంధమైన వాడెవరు, ఆత్మ సంబంధమైన వారు ఎవరు అనే తేడా మీకు వ్యత్యాసాన్ని చూపించి ప్రార్థించి సంహరించాలని కోరుకుంటున్నాను. പ്രിയരേ, നാം എല്ലാം പാപികളായിരുന്നു. കഴിഞ്ഞ പകൽ വളരെ വിശദീകരിച്ച് ആ ചിന്തകൾ നാം ചിന്തിപ്പാനിടയായി. గత దినములలో మనం అందరం ఒక్కప్పుడు పాపులమైన సంగతి మనకి ఎరికే. എഫെസ്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ఎఫెసీయ పత్రికలో కృప ద్వారా మనం రక్షణ పొంది ఉన్నామని ప్రతిపాదించున్నాడు. ഇനി പ്രാകൃത മനുഷ്യന്റെ സ്വഭാവ രൂപീകരണങ്ങൾ എങ്ങനെയെന്ന് തിരുവചനത്തിൽ തന്നെ നമുക്കൊന്ന് നോക്കാം. ప్రకృతి సంబంధమైన వాడి యొక్క పాపము ఎలాంటిది అనేది ఈ రోజు మనం నేర్చుకుందాం. എഫെസ്യ ലേഖനത്തിൽ തന്നെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് അവൻ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവനായിരുന്നു. మరి ఎఫెసీయులకు రాసిన పత్రికలో మనం చూసినట్లయితే അപരാധമുల చేతను పాపముల చేతను మీరు చచ్చిన వారై ఉండగా. പ്രാകൃത മനുഷ്യന്റെ മറ്റൊരു സ്വഭാവം അവൻ ലോകത്തിന്റെ നിയമങ്ങളെ ഇഷ്ടപ്പെടുന്നവനാണ്. అయితే ప్రకృతి సంబంధమైన వాడి యొక్క హృదయం ఎలాంటిదంటే ఈ లోక సంబంధమైన వాటిని ఎక్కువ ఇష్టపడేవాడు. അവൻ ജഡത്തിന്റെ മോഹങ്ങളിൽ ഉല്ലസിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ് പ്രാകൃത മനുഷ്യൻ. ప్రపంచ మోహములో మునిగి తేలువాడుగా ఉన్నాడు ప్రకృతి సంబంధమైన వాడు. അവൻ അനുസരണക്കേടിന്റെ തലമുറയാണ് പ്രാകൃത മനുഷ്യൻ. ప్రకృతి సంబంధమైన వాడు పచ్చి അവിധേയത కలిగిన వాడుగా ఉన్నాడు. പ്രാകൃത മനുഷ്യനെ കുറിച്ച് ദൈവവചനം തരുന്ന പിക്ചർ ലോകത്തെ ഇഷ്ടപ്പെടുന്ന, ലോകത്തെ സ്നേഹിക്കുന്ന, ജഡത്തെ ഇഷ്ടപ്പെടുന്ന ഒരുവൻ അവനത്രേ പ്രാകൃത മനുഷ്യൻ. ప్రకృతి సంబంధమైన వాడు లోకాన్ని ప్రేమిస్తాడు, లోకములను ప్రపంచ మోహములను ప్రేమించువాడై ఉన్నాడు. ഇനി യൂദയുടെ ലേഖനം പഠിച്ചാൽ యూదా పత్రిక మనము నేర్చుకున్నట్లయితే അവിടെ കൊടുക്കുന്ന ഒരു പദം ഇങ്ങനെയാണ്. అక్కడ ఈ విధంగా ఒక పదం ఉపయోగించబడింది. അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ അവരത്രേ പ്രാകൃത മനുഷ്യർ. అంత్య దినములలో ఆ భయంకరమైనటువంటి పాపము చేత പരിഹസിച്ചുവാരു ലേച്ചുനനി ഗ്രന്ഥമുలో చూస్తున్నాం. മറ്റൊരു പദം പറയുന്നു, അവർ ഭിന്നതയുണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ അവരത്രേ പ്രാകൃത മനുഷ്യർ. అయితే అది అనైక్యత కలిగించి అనాత్మికంగా ప్రవర్తించి ప్రజల్లో భేదము కలిగించువారుగా ఉంటారని చెప్పి ప్రకృతి సంబంధమైన వారి గురించి లేఖనములో మనం చూస్తున్నాం. ദൈവസഭയ്ക്കകത്തളങ്ങളിലും പ്രാകൃത മനുഷ്യരുണ്ട്. దేవుని సంఘాల్లో కూడా ప్రకృతి సంబంధమైన వారు ఉన్నారు. എന്നാൽ പ്രാകൃത മനുഷ്യരിൽ നിന്ന് ഒരു ആത്മീക മനുഷ്യരിലേക്കുള്ള വാഞ്ച ഇന്ന് പകൽ ഉണ്ടാകട്ടെ. ప్రకృతి సంబంధమైన వాటి నుండి ఆత్మ సంబంధమైన వాటిలోనికి చేరేటువంటి ఆశ, అభిలాష ఈ రోజు మనం కలిగి ఉండాలి. നാം വായിച്ച കുറിവാക്യത്തിന്റെ 15ാം വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. మనం చదివిన వాక్య భాగము యొక్క 2వ భాగములో మనం ఇలాగ చూస్తున్నాము. ആത്മീകനോ സകലത്തെയും വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നില്ല. ఆత్మీయుడైన వాడు ఆయన అతడేమని చేతనైనను వివేచింపబడడు. ഇന്ന് പകൽ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ఈ రోజు మనము ప్రార్థన చేసుకుందాం. ദൈവമേ, ആത്മീകനായി ജീവിപ്പാനുള്ള കൃപ എനിക്ക് നൽകണമേ. ఆత్మీయముగా జీవించడానికి కృప నాకు దయచేయము. ആത്മീകതയോടെ ദൈവത്തിന്റെ പാദ സേവ ചെയ്യുവാനുള്ള ധൈര്യവും ബലവും കർത്താവ് കൽപ്പിക്കണമേ. దేవా, నాకు ఆత్మీయ పరిచర్య చేయడానికి నాకు కృప దయచేయమని ప్రార్థించవలను. കാരണം ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്. సిలువను గూర్చిన వార్త నశించు వారికి అది వెరితనమై ఉన్నది. എന്നാൽ ആത്മീക മനുഷ്യനോ, కానీ ఆత్మ సంబంధమైన వాడు അത് ജീവിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ്. అది జీవమగల దేవుని శక్తి అయి ఉన్నది. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു ആത്മീകനായി ജീവിപ്പാൻ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് കൃപ തരട്ടെ. ఒక ఆత్మీయుడిగా ఆత్మ సంబంధమైన వాడిగా జీవించడానికి కృప దేవుడు మనకు అనుగ్రహించును గాక. ഒരു ആത്മീകൻ തന്റെ ജീവിതം പൂർത്തീകരിപ്പാൻ നിരവധി യുദ്ധ ഘട്ടങ്ങളിൽ കൂടെ താൻ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ఆత్మ సంబంధమైన వాడు తన జీవితంలో జయించాలంటే కొన్ని యుద్ధ రంగములో రణించవలసి ఉంటున్నాడు. എനിക്കറിയാം ഇതിനു ശേഷം ഇവിടെ ഓർഡിനേഷൻ ശുശ്രൂഷ നടക്കാൻ പോകുന്നു എന്ന്. ఈ యొక్క
వాక్య పరిచర్య అనంతరం ఇక్కడ ఆర్డినేషన్ పరిచర్య జరగబోతుంది. ദൈവദാസന്മാരോട് വിശേഷാൽ ഓർമ്മിപ്പിക്കട്ടെ. దైవ సేవకులతో ప్రత్యేకమైన ఒక విషయాన్ని నేను గుర్తు చేస్తున్నాను. നിങ്ങൾ പ്രതിസന്ധികൾ കാണും. మీ ముందున పరిచర్యలో ఒకవేళ ఎదురు దెబ్బలు రావచ్చు. നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും കടന്നു വരും. మీ పరిచర్య కాలములో కొదువలు, ఇరుకులు, శోధనలు, ఇబ్బందులు రావచ్చు. എന്നാൽ നിങ്ങളുടെ ആത്മീകനായി തികഞ്ഞ ആത്മീകനായി ജീവിക്കുക. అట్టి సమస్యల మధ్యలో ఆత్మ సంబంధమైన వారు ఆత్మీయులుగా మీరు జీవించాలి. ദൈവത്തിന്റെ വചനം നിങ്ങൾക്ക് ദൈവശക്തിക്ക് കാരണമായി തീരുവാനിടയാകും. దైవ వాక్యం మీకు రెట్టింపు ఆత్మశక్తిని అనుగ్రహించేదై ఉన్నది. Praise the Lord. Hallelujah. Praise the Lord. Praise God. ആത്മീകനായി ജീവിക്കുക. ആത്മീయులుగా లేదా ఆత్మ సంబంధమైన వాడుగా జీవించాలి. Something to take home. ഇന്ന് പകൽ ഭവനത്തിലേക്ക് മടങ്ങി പോകുമ്പോൾ ഹൃദയത്തിനകത്തെ തീരുമാനമാകട്ടെ, ഞാൻ ആത്മീകനായി ജീവിക്കും. ఈ రోజు మనం ఇక్కడ కూర్చున్నప్పుడు ఒక గొప్ప తీర్మానముతో వెళదాం. నేను ఆత్మ సంబంధమైన వారుగా జీవిస్తాను. ഞാൻ ആ പദത്തെ ഒന്ന് മൂന്നായി തരംതിരിപ്പാൻ താല്പര്യപ്പെടുന്നു. ఆ పదమును నేను 3 భాగాలుగా విభజించాలని కోరుతున్నాను. ഒന്ന് ആത്മീക മനുഷ്യന്റെ പ്രത്യേകത. మొదటి ఆత్మ సంబంధమైన వారి యొక్క ప్రత్యేకత. He looks upward. അവൻ എപ്പോഴും ഉയരത്തിലേക്ക് നോക്കും. ఆయన ఎల్లప్పుడూ పైకే చూస్తా ఉంటారు. പറഞ്ഞ ഒരു ആത്മീക മനുഷ്യന്റെ പ്രത്യേകത, അവൻ എപ്പോഴും ഉയരത്തിലേക്ക് നോക്കും. ఒక ఆత్మ సంబంధమైన వారి యొక్క ప్రత్యేకత ఏంటంటే ఎల్లప్పుడూ కొండల తట్టు కన్నులు ఎత్తుచుంటారు. 121 സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ കാണുന്നു. 121 കീర్తనలో మనం ఇలాగ చదువుతున్నాము. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു. కీర్తనకారుడు ఇలాగ అంటున్నాడు, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. నా కన్నులు నేను పర్వతం తట్టు కొండల తట్టు ఎత్తుచున్నాను. ഒരു ആത്മീകന്റെ വിശേഷത എന്താണ്? ఒక ఆత్మీయుడి యొక్క విశేషత ഒരു ఏంటంటే, ആത്മീകന്റെ സ്വഭാവം എന്താണ്? ఒక ఆత్మ సంబంధమైన వారి యొక్క ప్రత్యేకత స్వభావం ఏంటంటే, പ്രതിസന്ധികളും കഷ്ടതകളും വരുമ്പോൾ ఇబ్బందులు కష్టాలు ఎదురైనప్పుడు അവൻ എപ്പോഴും ഉയരത്തിലേക്ക് തന്റെ കണ്ണുകളെ ഉയർത്തും. ఎల్లప్పుడూ వారు తమ కన్నులు కొండల తట్టు ఎత్తుచూ ఉంటారు. സഹായം തേടി അടുത്തുള്ള ഇടത്തേക്ക് ഓടുകയല്ല. సహాయము వెతకి ఇతర చోటకి వెళ్ళడం కాదు గాని, മറ്റുള്ളവരോട് വേദന പറയുകയല്ല. ఇతరులతో తన వేదన ఆవేదన షేర్ చేయడం కాదు గాని, സഹായം അരുളുന്ന ഉയരത്തിലേക്ക് ആത്മീകൻ അവന്റെ കണ്ണുകൾ ഉയർത്തും. సహాయం వచ్చుచున్న పర్వతం కొండల తట్టు వారి కన్నులు ఎత్తుచూ ఉంటారు. ദൈവദാസന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ഗ്രാമങ്ങൾ കടന്നു പോകുമ്പോൾ പ്രതിസന്ധികൾ ഒരുപക്ഷെ കണ്ടെന്നു വരാം. ఒకవేళ మీ గ్రామాల్లో వెళ్ళినప్పుడు సువార్త పరిచర్యలో మీకు ఆటంకాలు ఎదురు కావచ్చును. ദൈവമക്കളെ, നിങ്ങൾ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോകുമ്പോൾ കഷ്ടതകൾ നിങ്ങൾ അനുഭവിച്ചെന്ന് വരാം. దేవుని బిడ్డలారా, మీరు గృహాలకు స్వగ్రామానికి వెళ్ళినప్పుడు అక్కడ ఏదైనా మీకు ఎదురు కావచ్చు, బాధలు కావచ్చు. ലീഡർഷിപ്പിനോ ദൈവദാസന്മാർക്കോ നിങ്ങളുടെ അരികിൽ ഒരുപക്ഷെ ഓടിയെത്താൻ കഴിഞ്ഞില്ലെന്ന് വരാം. ఒకవేళ దైవ సేవకులు మీ యొద్దకు ఆ సమయంలో ఆపత్ సమయంలో రాకపోవచ్చు. എന്നാൽ ഉറയ്ക്കുക, ഒരാത്മീകൻ എപ്പോഴും അവന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് സഹായം തരുന്ന ഉയരത്തിലേക്ക് ഉയർത്തുവാനിടയാകും. ఆత్మ సంబంధమైన వాడు ఇట్టి పరిస్థితుల్లో, క్లిష్ట పరిస్థితుల్లో వేరే ఎక్కడికి చూడడం కాదు గాని కొండల తట్టు ఎత్తి దేవుని ఆశ్రయించి దేవుని మహిమను చూడాలి. ആത്മീക ജീവിതമുള്ളവരെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. అట్టి ఆధ్యాత్మిక అనుభవం గల దేవుని దైవజనులను బట్టి, విశ్వాసులను బట్టి దేవునికి స్తోత్రం కలుగును గాక. ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം തരുന്ന ആകാശത്തെ ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിലേക്ക്. నా కన్నులు కొండల తట్టు ఎత్తుచున్నాను. నాకు సహాయం ఎక్కడి నుండి వచ్చును? ఆకాశమును భూమిని సృష్టించిన దేవుని వలనే నాకు సహాయము. Praise the Lord. హల్లెలూయా. ഒരു ആത്മീകൻ എപ്പോഴും ഉയരത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. ఆత్మ సంబంధమైన వాడు ఎల్లప్పుడూ పైకి చూస్తూ ఉంటాడు. അവൻ ദൈവ സാന്നിധ്യം ഇഷ്ടപ്പെടുന്നു. ఆయన దేవుని సాన్నిధ్యాన్ని ఇష్టపడుతూ ఉంటారు. 84 സങ്കീർത്തനത്തിൽ നാം കാണുന്നത് ഇങ്ങനെയാണ്. 84 కీర్తనలో మనం ఇలాగ చదువుతున్నాము, സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം. సైన్యములకు అధిపతి యెహోవా, నీ నివాసములు ఎంత రమ్యమైనవి. ആത്മീകന്റെ പ്രത്യേകത, ఒక ఆత్మీయులు ప్రత్యేకత ఏంటంటే ദൈവ സാന്നിധ്യത്തെ ഇഷ്ടപ്പെടുന്നു. దేవుని సాన్నిధ్యాన్ని ఇష్టపడతారు. അവൻ കഷ്ടതയിൽ ദൈവമുഖത്തേക്ക് നോക്കുന്നു. శ్రమలలో ఆయన దేవుని వైపు చూస్తారు. 27 സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ കാണുന്നു. 27 కీర్తనలో మనం చూస్తున్నాం. സങ്കീർത്തനക്കാരൻ പറയുന്ന പദം ഇങ്ങനെയാ. కీర్తనకారుడు ఇలాగ అంటున్నాడు, ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു. నేను యెహోవాకు ఒక విషయం అడిగాను, ഞാൻ ആഗ്രഹിക്കുന്നു. అదే నేను కోరుచున్నాను. യഹോവയുടെ മനോഹരത്വം കാണാൻ. యెహోవా యొక్క మనోహర
మనోహరత్వం నేను చూడవలను. അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാൻ, ఆయన మందిరములో నేను ధ్యానించవలను. എന്റെ ആയുഷ്കാലമൊക്കെയും അവന്റെ സന്നിധിയിൽ ഹല്ലേലൂയ പാർക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ആയുഷ്കാലം అంతయు ఆయన గవని యొద్ద ఉండాలని నేను ఆశపడుతున్నాను. ആത്മീയന്റെ പ്രത്യേകത എന്താണ്? ఒక ఆత్మీయుడి యొక్క ప్రత్యేకత ఏంటంటే അവനൊരു ഉറപ്പുണ്ട്. ఆయన ఒక గట్టి నిబ్బరం ఉంది. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ഉയരത്തിൽ എനിക്കായുണ്ട്. ప్రార్థన ఆలకించు గొప్ప దేవుడు నాకు ఆకాశంలో ఉన్నాడు. దేవుడు രോഗത്തിന്റെ ശക്തി തീവ്രമാകുമ്പോൾ, రోగపు శక్తి తీవ్రమైనప్పుడు, ശരീരം ക്ഷീണിക്കുമ്പോൾ, శరీరం క్షీణించినప్పుడు, സകലരും തള്ളിക്കളയുമ്പോൾ, అందరూ తృణీకరించినప్పుడు ഒരാത്മീകന്റെ ഉറപ്പ്, ఒక ఆత్మీయుని యొక్క నిబ్బరం ఏంటంటే ഉയരത്തിൽ എനിക്കായി ഒരു ദൈവമുണ്ട്. పరమందు నా కొరకు గొప్ప సహాయకుడు ఉన్నాడు. കർത്താവ് തന്നെ തന്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞൊരു പദമുണ്ട്. ప్రభువారు తన కొండ ప్రసంగములో చెప్పిన ప్రతిపాదించిన ఒక విషయం ఉంది. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ప్రార్థించినప్పుడు അറയിൽ കടന്ന് കഥകൾ അടയ്ക്കണം. లోపల గదిలో ప్రవేశించి తలుపులు వేయవలను. നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന രഹസ്യത്തിലെ ഒരു പിതാവുണ്ട്. రహస్యమందు కనబడుచున్న ఒక తండ్రి మీ కొరకు పరమందున్నాడు. ഇന്ന് പകൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, మరలా నేను మీకు తెలియజేస్తున్నాను, ഒരാത്മീകന്റെ കണ്ണെപ്പോഴും ഉയരത്തിലേക്കാകട്ടെ. ఆత్మ సంబంధమైన వారి యొక్క కన్నులు ఎప్పుడు కొండల తట్టు ఉంటుంది. ലോകത്തിൽ ആരും സഹായിച്ചില്ലെങ്കിലും, లోకములో ఎవరు సహాయం చేయకపోయినప్పటికీ ഇന്ന് പകൽക്കാല സഹായിക്കുന്ന ഉയരത്തിലെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ തുടങ്ങട്ടെ. ఈ రోజు నీకు సహాయం అందించే శక్తి గల దేవుని యందు ఆధారపడితే. മലയാളത്തിൽ ഒരു പാട്ടുണ്ട്. మలయాళ భాషలో ఒక పాట గలదు. ഉലക മഹാന്മാർ അഖിലരും ഒരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ, എന്നാൽ ഉന്നതൻ യേശു എനിക്കായി അവൻ ഉയരത്തിൽ വാഴുന്നു. ఈ లోకమందున్నటువంటి గొప్ప వాళ్ళందరూ కూడా సమాధిలో నిద్రపోచుండగా నాకు సహాయం చేసే నా దేవుడు పరలోకమందు సజీవుడై ఉన్నాడు. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ തട്ടി ദൈവത്തിന് కరములు తట్టి దేవుని స్తుతించండి. గట్టిగా బిగ్గరగా ఆర్భాటంగా కంఠమెత్తి, ദൈവമുണ്ട്. ఓ గొప్ప దేవుడు మనకు పరమందున్నాడు. ഉയരത്തിലൊരു ദൈവമുണ്ട്. ఉన్నతములో ఒక గొప్ప దేవుడు మనకు ఉన్నాడు. ഉയരത്തിലൊരു ദൈവമുണ്ട്. పైన మనకు ఒక గొప్ప దేవుడు ఉన్నాడు. ആസാഫ് പറയുന്ന ഒരു വാക്കുണ്ട്. ఆసాఫు చెప్పిన మాట, സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ, పరలోకమందు నాకెవరున్నారు, ഭൂമിയിൽ നിന്നെ അല്ലാതെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ఈ భూమి అంతలిలో నేను నిన్ను తప్ప దేనిని నేను కోరట్లేదు. ആത്മീകന്റെ കണ്ണും ചിന്തയും എപ്പോഴും ഉയരത്തിലേക്കായിരിക്കും. ఆత్మీయుని కన్నులు దృష్టి అంతా కూడా కొండలో తట్టే. നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകുമ്പോൾ, మీరు మీ భవనాలకు వెళ్తున్నప్పుడు, നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ, ఉద్యోగ స్థలములో ఉన్నప్పుడు, നിങ്ങളുടെ ശുശ്രൂഷ മേഖലകൾ കടന്നു പോകുമ്പോൾ, మీరు పరిచర్య మండలములోనికి వెళ్ళినప్పుడు, ഒരാത്മീകന്റെ പ്രത്യേകത, he looks upward. ఒక ఆత్మీయుడి యొక్క ప్రత్యేకత ఏంటంటే ఆయన కొండల తట్టు కన్నులు Praise ఎత్తుతాడు. the Lord. Hallelujah. Praise the Lord. Praise the Lord. അപ്പോസ്തലന്മാരായ പൗലോസും ശീലാസും തങ്ങൾ കാരാഗൃഹത്തിലായിരുന്നപ്പോൾ, అపోస్తలున పౌలు శీల చెరసాల్లో ఉన్నప్పుడు കാരാഗൃഹ പ്രമാണിയുടെ മുൻപിൽ പോയി അവരുടെ വേദനകൾ പങ്കുവെച്ചില്ല. చెరసాల అధిపతి దగ్గర వెళ్ళి వారి గోడు వినిపించలేదు, బాధలు ఏం చెప్పలేదు. കൂടെ ഉണ്ടായിരുന്ന മറ്റ് പ്രിയപ്പെട്ടവരുടെ വിഷമങ്ങൾ പങ്കുവെച്ചില്ല. తన పక్కన ఉన్న వారి యొక్క బాధలు ఆయనకి తెలియపరచలేదు. അവർ അവർക്ക് ലഭിച്ച വെളിപ്പാടിനൊത്തവണ്ണം వారికి లభించినటువంటి కృప చొప్పున ഉയരത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി వారు కొండల తట్టు కన్నులు ఎత్తుచు ആ രാത്രിയിൽ അവർക്ക് സഹായവുമായി ദൈവദൂതന്മാർ ഇറങ്ങുവാനിടയായി. ఆ దినమే అర్ధరాత్రి వేళలో పైనుంచి దేవదూతలు వారు సహాయార్థమై దిగి వచ్చెను. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്. ఈ రోజు నేను మీకు ఛాలెంజ్ ఇస్తున్నాను. ഒരാത്മീകൻ എങ്ങനെയായിരിക്കണം? ఆత్మ సంబంధమైన వారు ఎలాగుండాలి? അവൻ എപ്പോഴും അവന്റെ കണ്ണു ഉയരത്തിലേക്ക് ഉയർത്തുവാനിടയാകും. ఎల్లప్పుడు వారి కన్నులు కొండల తట్టు ఎత్తుచుండవలను. ഇനി അടുത്ത ആത്മീയൻ എങ്ങനെയായിരിക്കണം? రెండవదిగా ఆత్మీయుడు ఎలాగుండవలను? Now he looks inward. അവൻ അവനിലേക്ക് തന്നെ നോക്കുവാനിടയാകും. ఆత్మీయుడైన వాడు
തന്നോ താനെ പരിശീലിച്ചുകൊണ്ടാడు. ഒന്ന് ആത്മീകൻ ഉയരത്തിലേക്ക് നോക്കും, మొట్టమొదటిగా ఆత్మ సంబంధమైన వాడు పైకి చూస్తాడు. രണ്ട് ആത്മീകൻ അവനിലേക്ക് തന്നെ നോക്കുവാനിടയാണ്. రెండవదిగా ఆత్మ సంబంధమైన వారు తనకు తానే పరిశీలన చేస్తూ తాను ఎవరో అని గుర్తిస్తాడు. He looks inward, അവൻ അവനിലേക്ക് തന്നെ നോക്കും. ఆయననే పరిశీలిస్తాడు, నేను ఎట్లా ఉన్నానని. നമ്മൾ സാധാരണ ആരാധനയ്ക്ക് വരുമ്പോൾ మనం సాధారణంగా ఆరాధనకి వచ్చినప్పుడు അടുത്തുള്ളവർ ആരാധിക്കുന്നുണ്ടോ നാം നോക്കുന്നത്. ప్రక్కనున్న వాళ్ళు ఆరాధిస్తున్నారా, చప్పుళ్ళు కొడుతున్నారా అని మనం చూస్తూ ఉంటాం. മനുഷ്യൻ എന്ന നിലയ്ക്ക് നാം പലപ്പോഴും മറ്റുള്ളവരുടെ കുറവുകൾ കാണുവാനാണ് ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. మనుషులుగా ప్రక్కన్న వాళ్ళు ఎదుటిన్న వాళ్ళు వీళ్ళ తప్పులు వీళ్ళు లోపల లోపం ఏంటి అని మనము ఆరాధిస్తూ ఉంటాం. ആത്മീയന്റെ ലക്ഷണം, కానీ ఆత్మీయుడి లక్షణం ఏంటంటే അവനെ തന്നെ കാണുവാൻ തുടങ്ങും. ఆయన స్వయముగా పరిశీలించి తన తప్పులను గుర్తిస్తాడు. ദൈവവചനത്തിനകത്ത് തന്നെ തെളിയിക്കാൻ പോകുകയാ. దేవుని గ్రంథము నుండి మీకు రుజువుపరచాలని ప్రభునందు ఆశపడుతున్నాను. കഴിഞ്ഞ പകലൊന്ന് തൊട്ടുപോയൊരു ഭാഗമുണ്ട്. గత పగటి వేళలో చెప్పిన ఒక చిన్న అంశం, അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ നിന്നാണ്. యెషయా గ్రంథము 6వ అధ్యాయము నుండి ഒരു വലിയ ദൈവ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ, గొప్ప దైవ సాన్నిధ్యం అక్కడ ప్రకటమైనప్పుడు, മഹത്വമേറിയ ഒരു ദൈവ പ്രവൃത്തി ഉണ്ടായപ്പോൾ దేవుని యొక్క మహిమ దిగి వచ్చినప్పుడు യെശയ്യാവ് പറഞ്ഞത്, యెషయా ఏమన్నాడంటే, ഞാനൊരു വലിയ പ്രവാചകനാണെന്നല്ല, నేను ఒక గొప్ప ప్రవక్తనని చెప్పలేదు, ഞാനൊരു വലിയ സുവിശേഷകനാണെന്നല്ല, నేను ఒక గొప్ప సువార్తికుడని చెప్పలేదు, എന്റെ വീട്ടിൽ ഒത്തിരി ധനാഠ്യനായ മനുഷ്യനാണെന്നല്ല, నేను ఒక గొప్ప ధనవంతుడని చెప్పలేదు. സാന്നിധ്യത്തിന്റെ മധ്യത്തിൽ അവൻ തന്നെത്താൻ കാണുവാൻ തുടങ്ങി. దైవ సాన్నిధ్యం దిగి వచ్చు వేళ ఆయన సొంత పాపమును తప్పును గుర్తించగలిగాడు. ആത്മീകന്റെ പ്രത്യേകത എന്താ? ఆత్మీయుడి ప్రత్యేకత ఏమిటంటే അവൻ അവനെ തന്നെ കാണുവാൻ തുടങ്ങും. స్వయముగా పరిశీలన చేసి తప్పులను గుర్తిస్తాడు. ദൈവ സാന്നിധ്യത്തിൽ നിങ്ങളായിരിക്കുമ്പോ, ఈ రోజు దైవ సాన్నిధ్యంలో ఉంటుండగా, കർത്താവിന്റെ പാദപീഠത്തിൽ നിങ്ങൾ കടന്നു വരുമ്പോ, దేవుని పాదపీఠంలోనికి వచ్చినప్పుడు നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ കഴിഞ്ഞാൽ, ఈ రోజు మిమ్మల్ని మీరు స్వయంగా పరిశీలన చేసినట్లయితే, പാപപങ്കുലമായ ജീവിതത്തെ കാണാൻ കഴിഞ്ഞാൽ, మీ జీవితముల తప్పులను మీరు గ్రహించగలిగితే, കുറവുകളെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, మీ లోపల ఉన్న లోపమును గుర్తించగలిగితే, അതിൽ പരം ഭാഗ്യം മറ്റൊന്നുമില്ല. అంతకంటే సౌభాగ్యం ఈ ప్రపంచంలో లేనే లేదు. കരങ്ങൾ ഉയർത്തി చేతులెత్తి దేవుని స్తుతించండి. യോബ് തന്റെ ജീവിതത്തിൽ മാറ്റം വന്നതിന് ശേഷം പറയുന്ന ഒരു പദമുണ്ട്. యోబు తన జీవితంలో వచ్చినటువంటి ఒక మార్పు గురించి తను చెప్తున్నాడు. ഞാൻ നിന്നെ കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ప్రభువా నిన్ను గురించి కేవలం నేను వినికిడి మాత్రమే విన్నాను, ഇപ്പോഴോ എന്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ఇప్పుడు నేను కన్నులారా చూస్తున్నాను. അടുത്ത പദം ഏറ്റവും ശ്രദ്ധേയം. వచ్చే పదం ఒకసారి 6-ാം വാക്യം 42-ന്റെ 42:6 చూడమ్మా. ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്ത്, ఇక్కడ అంటున్నారు, కావున నన్ను నేను అసహ్యించుకొని പൊടിയിലും ചാരത്തിലും കിടന്ന് അനുതപിക്കുന്നു. ధూళిలోను బూడిదలోను పడి పశ్చాత్తాపపడుచున్నాను. സ്പിരിച്വൽ മാൻ ലുക്സ് ഇൻവേർഡ്, അവൻ അവനെ തന്നെ കാണുവാനിടയായി. ఆత్మ సంబంధమైన వారు ఏం చేస్తారు? తన్ను తాను పరిశీలించి లోపాలను వెలుగు తీస్తారు. യഹോവയായ ദൈവം തന്നെ സാക്ഷ്യം പറഞ്ഞ മനുഷ്യനാണ് യോബ്. యెహోవా దేవుడు సాక్ష్యం పలికిన మంచి సాక్ష్యం పలికిన భక్తుడే యోబు. ദേശത്ത് സാക്ഷ്യമുള്ള ഒരു മനുഷ്യനാണ് യോബ്. ఆ ప్రదేశములో గొప్ప సాక్ష్యము కలిగిన వాడు యోబు. അതികഠിനമായ കഷ്ടതയിലും ദൈവത്തെ തള്ളിപ്പറയാതിരുന്നവനാണ് ഈ യോബ്. అతి కష్టమైన క్లిష్టమైన సమస్యలలో వేదనలో కూడా దేవుని కాదని చెప్పని వాడు. ദൈവിക രോഗശാന്തി നടന്നപ്പോൾ, దేవుని యొక్క స్వస్థత ఆయనకు కలిగినప్పుడు, ദൈവ സാന്നിധ്യം അനുഭവിച്ചപ്പോൾ, దేవుని సాన్నిధ్యాన్ని ఆయన అనుభవించినప్పుడు, കണ്ണുകൾ തുറന്ന് ദൈവത്തെ കണ്ടപ്പോൾ, కన్నులు తెరచి ఆ దేవుని గొప్ప దేవుని దర్శించినప్పుడు, ഈ യോബ് പറയുന്ന പദം ഇങ്ങനെയാ, యోబు చెప్పే మాట వినండి, ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്തു. కావున నేను నన్ను అసహించుకొని. ഒരു ആത്മീകന്റെ പ്രത്യേകത എന്താ? ఆత్మీయుడి యొక్క ప్రత్యేకత ఏంటంటే, ഞാൻ എത്ര കുറവുള്ളവനെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നുവോ അതാണ് പ്രിയരെ നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ ശ്രേഷ്ഠത എന്നുള്ളത്. నేను ఎంత లోభము కలిగిన వాడునో అని నీవు గుర్తించినట్లయితే అదే నీ ఆధ్యాత్మికతకు పరాకాష్ఠ. ഒരിക്കൽ ശിമോൻ പത്രോസ് യേശുവിന്റെ അടുക്കലേക്ക് വന്നു. ఒక బోధకుడు యేసయ్య దగ్గర
దగ్గరికి వచ్చాడు. ഒരു വലിയ സംഭാഷണം ഉണ്ടായി. గొప్ప సంభాషణ జరిగింది. എന്നാൽ യേശുവിന്റെ കാൽക്കലേക്ക് താൻ വീണുകൊണ്ട് പറഞ്ഞൊരു പദമുണ്ട്. యేసుక్రీస్తు వారు పాదాల విందముల మొక్కుతూ ఒక మాట అన్నాడు. ഞാൻ പാപിയായ മനുഷ്യൻ, నేను పాపినైన వ్యక్తిని. യേശുവിന്റെ അരികിലേക്ക് നാം അടുത്തു വരുമ്പോൾ యేసు ప్రభు దగ్గరికి వచ్చినప్పుడు ഒരു ആത്മീയന്റെ പ്രത്യേകത, ఒక ఆత్మ సంబంధమైన వారి ప్రత్యేకత, പാപിയാണെന്നുള്ള തിരിച്ചറിവുണ്ടാകും. పాపినని గ్రహింపు ఆయనలో కలుగుతుంది. അവന്റെ കുറവുകൾ വെളിപ്പെടുവാൻ തുടങ്ങും. లోపాలు బయటపడుతుంది. എന്റെ അധികാരയുടെ വിഷയമല്ല, నా అధికారం ఇక్కడ సమస్య എന്റെ కాదు. ഭൗതികതയുടെ വിഷയമല്ല, నేను ధనవంతుడనేది ఎక్కడ లేదు. എന്റെ ശാരീരിക ബലം അവിടെ വിഷയമല്ല. నా శారీరక బలము నాకు ഞാൻ శక్తి യേശുവിന്റെ కాదు. മുൻപിലേക്ക് വരുമ്പോൾ నేను యేసయ్య దగ్గరికి వచ్చినప్పుడు അവന് രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ചത് കൊണ്ട് ఆయన రక్తము చేత విమోచించబడినందున ഞാൻ ഒന്നുമല്ലാത്തൊരു വ്യക്തിയായി തീരും. నేనేమీ లేదు, నేను శూన్యమని చెప్పాలి. ഭക്തനായ അപ്പോസ്തലനായ യോഹന്നാൻ, భక్తుడైన యోహాను అపోస్తలుడు ഒരിക്കൽ പത്മോസിൽ കടന്നുകൊണ്ട് യേശുവിന്റെ മുഖം ദർശിച്ചു. ఒకప్పుడు ఒక దినాన పద్మోస్ దీపమున పైకి చూసి యేసయ్య ముఖ దర్శనం చూశాడు. അവൻ യേശുവിനെ മഹത്വത്തോടെ കാണുവാൻ തുടങ്ങി. యేసు ప్రభువారిని వారి మహిమతో చూడగలిగాడు. 1:17 കാണുന്നത്, വെളിപ്പാട് 1:17 കാണുന്നത്, ప్రకటన గ్రంథం 1:17 അവനെ వచనములో കണ്ടപ്പോൾ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ യോഹന്നാൻ വീണു. యేసయ్య దర్శనం కలిగిన వెంటనే చనిపోయిన వాడి వలె ఆయన పాదములు పడిపోయాడు. പ്രിയരേ, ഒരു ആത്മീകന്റെ പ്രത്യേകത, ఒక ఆత్మీయుడి ప్రత్యేకత ఏమిటంటే അവൻ തന്നെത്താൻ കാണുവാൻ തുടങ്ങും. తన్ను తాను పరిశీలన చేసి తన లోపాలను గుర్తిస్తాడు. കർത്തൃമേശ ശുശ്രൂഷയുടെ മധ്യത്തിൽ പറയുന്ന ഒരു പദമുണ്ട്. ప్రభువుల సమయములో దైవ సేవకులు చెప్పే ఒక మాట ఉంది. സെൽഫ് എക്സാമിൻ, തന്നെത്താൻ ശുദ്ധീകരിക്കുക. తన్ను తాను పరీక్షించుకొనవలెను. ഒരു ആത്മീകന്റെ പ്രത്യേകത ഇതാണ്. ఒక ఆత్మ సంబంధమైన వారి ప్రత్యేకత ഒരു ఏంటంటే ആത്മീക ആരാധന പങ്കെടുക്കുന്നതിന് മുന്നമേ ఒక ఆత్మీయ ఆరాధన పాల్గొనే ముందు he self examine himself, തന്നെ തന്നെ ശോധന ചെയ്യുവാനിടയാകും. తన్ను తాను పరీక్షించుకోవడానికి ఆయన ప్రయత్నిస్తాడు. ശുശ്രൂഷിക്കുവാൻ മൈക്ക് എടുക്കുന്നതിന് മുന്നമേ పరిచర్య చేయుటకు బోధించుటకు మైకు చేతిలో పట్టుకోక మునుపు he self examine himself, തന്നെത്താൻ ശോധന ചെയ്യുവാനിടയാകും. తన్ను తాను దైవ సేవకులు పరిశీలించుకుంటారు. ഇന്നു പകൽ അങ്ങയുടെ ആത്മീകനായി തീരുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ఈ రోజు అట్టి ఆత్మీయ స్థితిలో ఎదగాలని ఎంతమంది ఆశపడుతున్న వారి దేవుని స్తుతి చెల్లించండి. കർത്താവിനോട് ഇന്നു പകൽക്കാലം അങ്ങയുടെ പ്രാർത്ഥനയ്ക്കായി അപേക്ഷിപ്പാനിടയായി തീരട്ടെ. ఈ రోజు అట్టి ప్రార్థన మన హృదయాంతర భాగం నుండి రావాలను. ആര് ദൈവസൽ ഉപയോഗിക്കപ്പെടുമെന്നറിയാമോ? ఎవరు దేవుని చేత వాడబడతారని మీకు తెలుసా? ഒരു ആത്മീകനെ പോലെ ഉയരത്തിലേക്ക് നോക്കുന്നവർ പ്രയോജനപ്പെടും. ఆత్మీయులుగా కొండల తట్టు చూచువారు మాత్రమే దేవుని కొరకు దేవుని చేతిలో వాడబడతారు. പോലെ തന്നെത്താനുള്ള പാപത്തെ തിരിച്ചറിയുന്നവൻ ദൈവസൽ ഉപയോഗിക്കപ്പെടുവാനിടയായി తన జీవితము గురించి లోభము గురించి తాను ఎప్పుడైతే గ్రహిస్తారో అట్టి వారే దేవుని చేత రాను దినములో వాడబడతారు. ശരിക്കും അവിടെയാണ് പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രയോജനം തന്നെ. అయితే ఆ సమయములోనే పరిశుద్ధాత్ముడు తన అద్భుతమైన సహాయం మనకు అందిస్తాడు. ഒരിക്കൽ പറഞ്ഞൊരു പദമുണ്ട്. ప్రభువారు చెప్పిన ఒక గొప్ప మాట ఉంది. ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, నేను వెళ్ళుట మీకు మంచిది. എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങളുടെ അരികിലേക്ക് വരും. అట్లయితే పరిశుద్ధాత్ముడనే ఆ కార్యస్థుడు మీ యొద్దకు వచ్చును. ఆదరణకర్త మీ యొద్దకు వచ్చును. ఆయన వచ్చినప్పుడు നിങ്ങൾക്ക് പാപത്തെ കുറിച്ചും ന്യായവിധിയെ കുറിച്ചുമുള്ള ബോധ്യം തരുവാനിടയായി തീരും. పాపమును గురించి నీతిని గురించి న్యాయము గురించి ఆయన మీకు బోధిస్తాడు. ഇന്നു പകൽക്കാലം ഒരു ആത്മീകൻ അവൻ തന്നെത്താൻ കാണുവാൻ ഇഷ്ടപ്പെടും. ఒక ఆత్మీయుడుగా ఏ దేవు సేవకులైన విశ్వాసి అయినా తన జీవితముల లోపమును గుర్తించగలుగుతాడు. హల్లెలూయా. അവനോട് ആരാധനയ്ക്ക് കടന്നു പോകുമ്പോൾ ఆరు ఆరాధనకి వెళ్ళినప్పుడు നിറകണ്ണുകളോടെ ദൈവത്തെ ആരാധിക്കും. కళ్ళను వెంబడి నీళ్లు వచ్చి కన్నీళ్లతో దేవుని ఆరాధిస్తారు. കാരണം അവനൊരു കാര്യം അറിയാം. ఆయనకు ఒక కార్యము తెలుసు. പാപിയായിരുന്ന എന്നെ ക്രൂശിലെ രക്തത്താൽ സ്വർഗ്ഗത്തിലെ ദൈവം വീണ്ടെടുപ്പാനിടയായി. పాపిగా ఒక్కప్పుడున్న నన్ను
నన్ను ఆయన శిలువ రక్తం చేత నన్ను రక్షించాడు. ഇന്ന് പകൽ ഒരു ആത്മീകനെ പോലെ സ്വയം ശോധന ചെയ്യുവാൻ കർത്താവ് കൃപ തരട്ടെ. ఆత్మ సంబంధమైన వ్యక్తిగా ఈ రోజు స్వయము పరిశీలించే కృప దేవుడు మనకందరికీ అనుగ్రహించును గాక. സമർപ്പണത്തോടു കൂടിയുള്ള പ്രാർത്ഥനയ്ക്കായി ഞാൻ ഇന്ന് പകൽ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ఇట్టి సమర్పణ కలిగిన గొప్ప ప్రార్థన చేయడానికి మీకు నేను ఆహ్వానం పలుకుతున్నాను. ഒന്ന്, a spiritual man looks upward. ఆత్మ సంబంధమైన వ్యక్తి ఆ కొండల తట్టు కన్నులు ఎత్తుతాడు. രണ്ട്, spiritual man looks inward. അവൻ തന്നെ അകത്തളങ്ങളിലേക്ക് നോക്കുവാനിടയാണ്. ఆత్మ సంబంధమైన వాడు రెండవదిగా తన్ను తాను పరిశీలించి తప్పులను తెలుసుకుంటాడు. ഇനി അതുകൊണ്ട് തീരുന്നില്ല. മൂന്ന്, అంతటితో ముగింపబడట్లేదు. మూడో అంశం, a spiritual man looks outward. అయితే ఆత్మ సంబంధమైన వాడు ప్రపంచాన్ని బాహ్యాన్ని చూస్తాడు. നമ്മുടെ പലപ്പോഴുമുള്ള ചിന്ത, మనకున్నటువంటి తలంపు ఏంటంటే ഞാനും എന്റെ സഭയും, నేను నా సంఘము, ഞാനും എന്റെ കുടുംബവും, నేను నా కుటుంబము, ഞാനും എന്റെ സഹോദരങ്ങളും, నేను నా సహోదరులు. പക്ഷെ വചനം അങ്ങനെയല്ല നമ്മെ പഠിപ്പിക്കുന്നത്. కానీ వాక్యం అలాగే బోధించట్లేదు. ഒരു ആത്മീകന്റെ സ്വഭാവം അങ്ങനെയല്ല. ఆత్మ సంబంధమైన వ్యక్తి యొక్క స్వభావం అది కాదు. സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്. మన సమాజముతో ఒక బంధము, అనుబంధము, ప్రేమ కలిగి ఉండవలను. ഒരു ആത്മീകന് സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട്. ఆత్మ సంబంధమైన వ్యక్తికి సమూహముతో, సమాజముతో ఒక అనుబంధము కలిగి ఉండాలి. നിങ്ങൾക്കറിയാമോ യേശു പറഞ്ഞൊരു ഉപമ? యేసుక్రీస్తు వారు చెప్పిన ఒక ఉపమానం మీకు తెలుసా? ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുമ്പോൾ ఒక మనుషుడు యెరూషలేము నుండి యెరిహో వెళ్తుండగా കള്ളന്മാരുടെ കയ്യാൽ അവൻ ആക്രമിക്കപ്പെടുവാനിടയായി. దొంగల చేతిలో చిక్కుకున్నాడు. അവർ അവനെ വസ്ത്രം അഴിപ്പിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധനഗ്നനായി അവിടെ കിടത്തി. వారు ఆయనను వస్త్రం వివస్త్రుడిగా చేసి దెబ్బలు కొట్టి త్రోవ పక్కన వదిలేసి వెళ్ళిపోయారు. 3 കൂട്ടർ ആ വഴി കടന്നുപോയി. ముగ్గురు అక్కడే ఆ త్రోవ గుండా వెళ్ళాను. ആദ്യം ഒരു പുരോഹിതനായവൻ, మొదట ఒక యాజకుడు వచ్చాను, സഹായിച്ചില്ല. సహాయం చేయలేదు. അടുത്തത് ലേവ്യനായ ഒരുവൻ, రెండవదిగా లేవీయుడు వచ్చాడు, സഹായിച്ചില്ല. సహాయం చేయలేదు. എന്നാൽ മൂന്നാമത് ശമര്യക്കാരനായ ഒരുവൻ വന്നു. కానీ మూడవదిగా మంచి సమరయుడు వచ్చాడు. అక్కడికి മുറിവേറ്റ് കിടക്കുന്നവനെ കണ്ട് അവന്റെ അരികിലേക്ക് ഓടിയെത്തി. గాయపడిన మనిషి దగ్గరికి వెళ్లి ఆయనకు చక్కని పరిచర్య చేశాడు. പറയുന്ന పదం ഇങ്ങനെയാണ്, అక్కడ ప్రతిపాదించిన మాట, മനസ്സലിഞ്ഞ് അരികെ ചെന്നു. కనికరింపబడి ఆయన యొద్దకు వెళ్ళను. ഒരു ആത്മീകന്റെ പ്രത്യേകത എന്തെന്നറിയാമോ? ఆత్మీయుడి యొక్క ప్రత్యేకత ఏంటంటే അവൻ മനസ്സലിവുള്ളവനാണ്. ఆయన కనికరము గలవాడు. നിനക്ക് മനസ്സലിവില്ലെങ്കിൽ, నీకు కనికరం లేకపోతే, സമൂഹത്തോട് അനുകമ്പയില്ലെങ്കിൽ, సమాజముతో నీకు ప్రేమ జాలి లేకపోతే, വിശ്വാസികളോട് സ്നേഹമില്ലെങ്കിൽ, సహ విశ్వాసులతో నీకు జాలి ప్రేమ లేకపోతే, ആത്മീകനല്ലേ അല്ല. నీవు ఆత్మీయుడు కాదు, ప్రకృతి సంబంధమైన వాడిగా. ഒരു പക്ഷേ നീ പ്രസംഗിക്കുന്നുണ്ടായിരിക്കാം, ఒకవేళ నీ ప్రసంగం చేస్తుండవచ్చు, നീ പാടുന്നുണ്ടായിരിക്കാം, మంచి గొంతుతో పాడవచ్చు, പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, మోకరించి ప్రార్థన చేస్తుండవచ్చు. സഹോദരനെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, కానీ నీ తోటి సహోదరిని ప్రేమించని ఎడల നീ ഒരു ആത്മീകനേ അല്ല. నీవు ఆత్మీయుడు కానే కావు. ഈ ശമര്യക്കാരൻ ചെയ്ത പ്രവൃത്തി നിങ്ങൾക്ക് കേൾക്കാം. సమరయుడు చేసిన గొప్ప క్రియ ఏంటంటే അവൻ മനസ്സലിഞ്ഞു. ఆయన కనికరించబడి, ഓടിയ വ്യക്തിയുടെ അരികിൽ ചെന്നു, పరిగెత్తి వెళ్ళి എണ്ണയും വീഞ്ഞും പകർന്നു, నూనెను ద్రాక్షారసము పోసెను, അവന്റെ മുറിവുകളെ കെട്ടി, ఆయన గాయాలను కట్టారు, അവന്റെ വാഹനത്തിൽ കയറ്റി, ఆయనను తన గాడిద వాహనం మీద ఎక్కించి അടുത്തുള്ള വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി. ప్రక్కన ఉన్న అతి సమీపములున్న సత్రములో పెట్టారు. പക്ഷേ ചോദിച്ചില്ല ആരും, ఎవరు అడగలేదు, ആവശ്യപ്പെട്ടില്ല, ఎవరు కూడా డిమాండ్ చేయలేదు. മുറിവേറ്റ ഒരുവനെ കണ്ടപ്പോൾ ఓ గాయపడిన మనిషిని చూడగానే ഓടിച്ചെന്നു. పరిగెత్తి, പ്രിയരേ, ప్రియులారా, ദൈവമക്കളെ, దేవుని బిడ్డలారా, ആത്മീകരായ സമൂഹമേ, ఆత్మీయ సమూహములారా, നാം നിൽക്കുന്ന സമൂഹത്തിൽ ദൈവസ്നേഹം പ്രദർശിപ്പിക്കേണ്ടുന്നത് എങ്ങനെയാണെന്നറിയാമോ? మనము నిలిచి ఉండే మండలములో ఏ విధంగా దేవుని స్నేహమును, ప్రేమను ప్రదర్శించాలంటే, വേദനയോടിരിക്കുന്നവരെ കാണുമ്പോൾ അവരോട് അനുകമ്പ കാട്ടി അവരെ ചേർത്ത് പിടിക്കാനിടയാകണം. ఆ వేదనతో కొట్టుమిట్టాడుచున్న వారిని దగ్గరికి వెళ్లి సంప్రదించి వారిని వెన్ను తట్టి వారికి మంచి మాటలతో ఆదరణ ఇవ్వాలి. വിശക്കുന്ന ഒരുവനെ കാണുമ്പോൾ പ്രാർത്ഥിക്കാമെന്നല്ല പറയേണ്ടത്. ఆకలితో ఉన్న వాడిని చూసి
అది మనం ప్రార్థన చేద్దామని చెప్పడం కాదు, ഒരു కానీ നേരത്തെ ഭക്ഷണം അവന് വേണ്ടി കരുതി ഒരുക്കി കൊടുക്കുവാനുള്ള മനസ്സും വിശാലതയും ഉണ്ടാകണം. ఒక్క పూట లేదా 2 పూటలు ఆహారం సిద్ధపరిచి వారికి పెట్టవలసినటువంటి బాధ్యత మనకు ఉంటుంది. ഇന്ന് പകൽ മനസ്സിലാകുന്നവരെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ఈ ചെയ്യുകയാണ്. మాటలన్నీ మీకు అర్థం అవుతుందని నేను నమ్ముచున్నట్టు వారు దేవునికి స్తోత్రం చెబుతారు. Spiritual man looks outward. അവൻ പുറത്തുള്ള കാര്യങ്ങളെ നോക്കുവാൻ അറിയുവാനിടയായി തീരും. అయితే ఆత్మ సంబంధమైన వాడు బాహ్య ప్రపంచాన్ని కూడా గుర్తించగలడు. തിരുവചനത്തിൽ നാം കാണുന്നത് దేవుని గ్రంథములో మనం ఇలాగ നന്മ చూస్తున్నాం, ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുതെന്നാണ്. మేలు చేయుటకును సహవాసం కలిగి ఉండుటకును మీరు మర్చిపోవద్దు పొరపాటున. റോമാലേഖനത്തിൽ നാം വായിക്കുന്നത് రోమా పత్రికలో మనం చూస్తున్నాం, കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കാനാണ്. శ్రమలలో మీరు సహనము ഇന്ന് പകൽക്കാലം അങ്ങനെയെങ്കിൽ ഒരു ആത്മീകനെ പോലെ പ്രാർത്ഥിക്കാൻ കർത്താവേ, സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാകുവാൻ ഞാൻ എന്നെ തന്നെ ഏൽപ്പിക്കുകയാണ്. ఇంతవరకు లేని ఒక ప్రేమ, ఆప్యాయత, అనుబంధం సమాజముతో సహ విశ్వాసులతో చూపించే కృప నాకు దయచేయము. എത്ര പേർ അതിനായി പ്രാർത്ഥിക്കും? అట్టి కోరిక ఉన్న వారు ఎంతమంది ఉన్నారు ఇక్కడ? ഈ കൺവെൻഷൻ യോഗങ്ങൾ കഴിഞ്ഞു മടങ്ങി പോകുമ്പോൾ ఈ సభల అనంతరం స్వగ్రామమునకు మనం వెళుతుండగా ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹം പറയട്ടെ, അവന് മാറ്റമുണ്ടെന്ന്. నాతో కూడా మీ అందరితో దేవుడు ప్రజలు అందరుగాక మీలో గొప్ప మార్పు వచ్చేసినది. എന്റെ മുറിവുണ്ടായ സമയത്ത് ദൈവത്തെ അറിഞ്ഞ സ്നേഹിതൻ എന്റെ അരികിലേക്ക് ഓടിയെത്തി എന്ന് നിങ്ങളുടെ സമൂഹം പറയട്ടെ. అయితే గాయపడిన సహోదరుడు వచ్చి సాక్ష్యం చెప్పాలి మీరు సహాయం చేసినటువంటి చరిత్రను. ഇന്ന് പകൽക്കാലം ദൈവമക്കൾ പുറത്തുള്ളവരെ സമൂഹത്തെ കാണുവാനുള്ള ഒരു പ്രതിബദ്ധതയുമായി മടങ്ങുവാനിടയാകട്ടെ. ఈ ఉదయకాల సమయం ఆరాధన అనంతరం గొప్ప తీర్మానముతో ఇతరులతో ఆవేదనలో మీరు పాలిభాగస్తులై వారికి సహాయం చేయడానికి నేను సిద్ధంగా ఉన్నానని తీర్మానముతో అందరూ వెళ్ళవలెను. ആമേൻ. హల్లెలూయా. ഒന്ന്, സ്പിരിച്വൽ മാൻ ലുക്സ് അപ്വാർഡ്. അവൻ ഉയരത്തിലേക്ക് അവന്റെ കണ്ണുകൾ ഉയർത്തും. ఆత్మ సంబంధమైన వాడు మొదట కొండల తట్టు కన్నులెత్తుతాడు. 2, സ്പിരിച്വൽ മാൻ ലുക്സ് ഇൻവേർഡ്. അവൻ തന്നിലെ തന്നെ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കണ്ടെത്തുവാനിടയായി തീരും. రెండవదిగా ఆత్మ సంబంధమైన వాడు తన్ను తాను పరిశీలించి తన లోపాన్ని గుర్తించుకుంటాడు. 3, സ്പിരിച്വൽ മാൻ ലുക്സ് അപ്പ് ഔട്ട്വേർഡ്. അവൻ പുറത്തുള്ള സമൂഹത്തോട്, കൂട്ടുവിശ്വാസികളോട്, ദേശത്തോട് പ്രതിബദ്ധതയുള്ളവനായിരിക്കും. మూడవదిగా ఆత్మ సంబంధమైన వాడు ప్రపంచంలో ఉన్నటువంటి సహ విశ్వాసులకు, తోటి వారికి, బాధలున్న వారికి సహకారిగా ఉండడం. ഇതില്ലാത്തൊരു ആത്മീക ജീവിതം ആത്മീക ജീവിതമല്ല. ఇవి మూడు లేనిది ఒక ఆధ్యాత్మిక జీవితం కానే కాదు. കഷ്ടതകളുടെ മധ്യത്തിൽ ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിക്കാത്ത ജീവിതം ആത്മീക ജീവിതമല്ല. శ్రమలలో దేవుని నుండి ఆశీర్వాదము, ఆదరణ పొందని జీవితం ఆధ్యాత్మిక జీవితం కాదు. ആത്മീക ആരാധനയിൽ കടന്നു വരുമ്പോൾ തന്നെ കാണാൻ കഴിയാത്ത ആത്മീകനല്ല. ఆధ్యాత్మిక ఆరాధనలో తన్ను తాను పరిశీలించి అదే తప్పులను గుర్తించని వ్యక్తి ఆత్మీయుడు కానే కాడు. പാർക്കുന്ന പട്ടണത്തിലായിരിക്കുന്ന ദേശത്ത് സമൂഹത്തിന്റെ വേദന അറിയാൻ കഴിയാത്തവൻ ആത്മീകനല്ല. మరి సొంత ప్రజల లేదా పొరుగు వాళ్ళ లేదా సహ విశ్వాసులకు ఆవేదన గుర్తించని వాడు ఆత్మీయుడు కానే కాడు. ഇന്ന് പകൽക്കാലം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ നടത്തട്ടെ. అట్టి తీర్మానంలోనికి పరిశుద్ధాత్మ దేవుడు మనల్ని నడిపించును പട്ടണങ്ങൾ గాక. ദൈവം നമ്മെ ഉപയോഗിക്കട്ടെ. దేవుడు మనల్ని వాడుకొనును గాక. കഴിഞ്ഞ രാത്രി ഉൾപ്പെടെ പലർ പ്രാർത്ഥിക്കാൻ കടന്നു വന്നു. గత పగటి వేళలో కొందరు ప్రార్థించడానికి പല ముందుకు వచ్చారు. ദൈവദാസന്മാരുടെയും പ്രാർത്ഥന റിക്വസ്റ്റ് ഞാൻ ശ്രദ്ധിച്ചു. కొందరు ప్రార్థన విన్నపములో నేను బాగా గమనించాను. അവരായിരിക്കുന്ന വേലസ്ഥലങ്ങളിൽ പ്രയോജനപ്പെടുവാൻ അവർക്ക് കൊതിയുണ്ട്. వారు ఉన్నటువంటి పరిచర్య మండలంలో వారికి బహుగా వాడబడాలని ఆశ గలదు గాని ദൈവദാസന്മാരെ ശുശ്രൂഷയിൽ ഒരു മാജിക് ഇല്ല. పరిచర్యలో దైవ సేవకులారా మనకు మ్యాజిక్ అంటూ లేదు. ദൈവവുമായിട്ടുള്ള ബന്ധത്തിനകത്ത് നിങ്ങൾക്ക് സ്ഥിരതയുണ്ടെങ്കിൽ ഒരാത്മീകനായി ജീവിക്കാൻ കഴിഞ്ഞാൽ തടയാൻ കഴിയാത്തൊരാത്മപ്രവാഹത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ നടത്തും. ఆత్మీయుడుగా దేవుని సన్నిధిలో ఆధ్యాత్మికతకు ప్రాధాన్యం ఇచ్చి పరిచర్య చేసి ప్రార్థించినట్లయితే మీ పరిచర్యలో గొప్ప వ్యత్యాసము రానున్న దినములో దేవుడు జరిగిస్తాడు. ഹെസ്കേൽ പ്രവാചകനെ കുറിച്ച് കേട്ടിട്ടില്ലേ? హెస్కేల్ ప్రవక్త గురించి
గురించి మీరు విన్నారు. ഒരുപക്ഷെ നിങ്ങൾ ദീർഘവർഷങ്ങളായി ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കാം. మీరు సుదీర్ఘ సంవత్సరాలుగా ఆత్మల కొరకు మీరు ప్రార్థించే వ్యక్తిగా ఉండవచ్చు. നാളുകളായി ശുശ്രൂഷയ്ക്ക് ഒരു ഷിഫ്റ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നവരായിരിക്കാം. ఈ దినములో ఒక గొప్ప మార్పులు చేర్పులు జరగాలని ఆశతో విన్నపం చేసే దైవ సేవకులు ఉన్నారు. ദൈവഹിതമില്ലാത്ത വഴികളിലേക്ക് നിങ്ങൾ കുതിച്ചു ചാടരുത്. ఏ మాత్రము కూడా దేవుని ఆలోచన కాని త్రోవలో మీరు దూకకూడదు. ദൈവഹിതമില്ലാത്ത വേദികൾ നിങ്ങൾ ആഗ്രഹിക്കരുത്. దేవుని చిత్తము కాని వేదికలు మీరు కోరవద్దు. ദൈവം തിരുഹിതം പ്രസാദിക്കാത്ത ഇടങ്ങളിൽ നിങ്ങൾ പ്രസംഗിക്കരുത്. దేవుని చిత్తం కాని అదే వేదికలో మీరు దేవుని వాక్యము బోధించకూడదు. For his time, അവന്റെ സമയത്തിനായി നിങ്ങൾ കാത്തിരിക്കുക. ఆయన సమయము కొరకు దైవ చిత్తము కొరకు మీరు వేచి ఉండము. യെഹെസ്കേലിനോട് ദൈവം പറയുന്ന ഒരു പദമുണ്ട്. യെഹെസ്കേൽతో దేవుడు చెప్పే మాట, താഴ്വരയിൽ ഞാൻ ഒരു സൈന്യത്തെ എഴുന്നേൽപ്പിക്കാൻ പോകുകയാണ്. నేను లోయలో ఒక గొప్ప సైన్యాన్ని లేపబోతున్నాను. താഴ്വരയിൽ നിനക്ക് വേണ്ടി ഒരു സൈന്യത്തെ ദേശത്ത് ഞാൻ എഴുന്നേൽപ്പിക്കാൻ പോകുകയാണ്. నీ కొరకు లోయలో ఒక గొప్ప సైన్యాన్ని లేపబోతున్నాను. നിങ്ങൾ ഒരു തികഞ്ഞ ആത്മീയരായിരിക്കുമെങ്കിൽ, మీరు ఒక గొప్ప ఆత్మీయులుగా ఉన్నట్లయితే, നിങ്ങൾ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി ആരാധിക്കുമെങ്കിൽ, ఆ కొండల తట్టు చూచి ప్రభు ముఖము చూచి ఆరాధించినట్లయితే, നിങ്ങൾ സ്വയം ശോധന ചെയ്ത് ശുശ്രൂഷയിൽ മുന്നേറുമെങ്കിൽ, మీరు స్వయముగా మీ లోపాన్ని గుర్తించి పరిచర్యలో ముందుకు సాగినట్లయితే, സമൂഹത്തോട് പ്രതിബദ്ധത ഉള്ളവരായിരിക്കുമെങ്കിൽ, సమాజముతో ఒక మంచి జాలి ప్రేమ అనుబంధం కలిగిన వారైతే, സമീപ ഭാവിയിൽ ആരും ഉപയോഗിക്കപ്പെടാത്തതുപോലെ ദൈവത്തിന്റെ കരങ്ങളിൽ നിങ്ങൾ പ്രയോജനപ്പെടും. ఆసన్నమైన భవిష్యత్తులో మీరు ఇతరుల కంటే గొప్పగా శక్తివంతముగా దేవుని చేత మీరు వాడబడతారని ఈ రోజు నేను ఆత్మతో నేను మీతో మాట్లాడుచున్నాను. സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്. కీర్తన గ్రంథంలో ఒక మాట, 12ാം അധ്യായം 12ാം സങ്കീർത്തനം 1ാം വാക്യം. 12వ కీర్తన మొదటి వచనం, യഹോവേ രക്ഷിക്കണേ, ఓ రక్షించుము, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, భక్తులు లేకుండా పోయిరి, വിശ്വസ്തന്മാർ മനുഷ്യപുത്രരിൽ കുറഞ്ഞിരിക്കുന്നു. ఆ విశ్వాసులు నరులలో ఉండకుండా గతించిపోయిరి. പദം എന്നെ വല്ലാതെ ചലഞ്ച് ചെയ്യുന്നു. ఈ పదము నన్ను ఎంతగో ఛాలెంజ్ సవాల్ చేస్తుంది. ഇന്നും ഒരു കൂട്ടം ദൈവദാസന്മാർ ഓർഡിനേഷന് വേണ്ടി കടന്നു വരാൻ പോകുകയാണ്. ఈ రోజు కాసేపట్లో కొంతమంది దైవ సేవకులు ఆర్డినేషన్ కొరకు വലിയ കൂട്ടം ദൈവ സമൂഹം ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. బయట మరి లోపల చాలా మంది దేవుని వాక్యం ఆలకిస్తా ఉన్నారు. നിങ്ങൾ ശ്രദ്ധിക്കണം. మీరు నా మాట గమనించండి. യഹോവേ രക്ഷിക്കണമേ, యెహోవా రక్షించుము, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, భక్తి గలవారు లేకపోయిరి, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. విశ్వాసులు నరులలో ఉండకుండా గతించిపోయిరి. ദൈവദാസനെ എഞ്ചിനീയേഴ്സിന്റെ നമ്പർ കൂടുന്നുണ്ട്, ఇంజనీర్ల నంబర్లు పెరిగిపోతా ఉన్నాయి, ഡോക്ടേഴ്സിന്റെ നമ്പർ കൂടുന്നുണ്ട്, డాక్టర్ల సంఖ్య పెరుగుతా ఉన్నాయి, പ്രൊഫഷണൽസിന്റെ എണ്ണം കൂടുന്നുണ്ട്. ప్రొఫెషనల్ వారి యొక్క సంఖ్య పెరుగుతా ఉన్నాయి. പക്ഷേ ആത്മീയന്റെ ഭക്തന്റെ എണ്ണം കുറയുകയാണ്. ఆత్మీయులు అనగా ఆత్మ సంబంధమైన వారి యొక్క లిస్టు పేరు సంఖ్య తరుగుతా ఉంది. ആത്മാവിൽ ഞാൻ നിങ്ങളെ ചലഞ്ച് ఈ ചെയ്യുകയാണ്. రోజు ఆత్మలో నేను గొప్ప సవాలు చేస్తున్నాను. ആന്ധ്രാപ്രദേശ് പട്ടണത്തിൽ ഒരു ഭക്തനായി ജീവിപ്പാൻ കർത്താവേ എന്നെ സമർപ്പിക്കുന്നു. దేవా ఆంధ్రప్రదేశ్ లో మరి పట్టణాల్లో స్వగ్రామంలో ఒక భక్తునిగా ఉండాలని నాకు ఆశ ఉంది. అలాగే నన్ను చెయ్యము. എനിക്ക് ഈ ലോകത്തിൽ ഒന്നും ആകാൻ കഴിഞ്ഞില്ലെങ്കിലും ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഭക്തനായി തീരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ఈ లోకములో ఏది నేను సంపాదించకపోయినా కేవలం నీ భక్తుడిగా మిగలాలని నేను కోరుచున్నాను. ഇന്ന് പകൽക്കാലം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ദൈവിക ആത്മീക സമൂഹം നയിക്കപ്പെടുവാനിടയാകട്ടെ. మన ఆత్మీయ సమూహము అట్టి గొప్ప తీర్మానములోనికి వచ్చునుగాక. ദൈവത്തിന്റെ ഹൃദയം തിരിച്ചറിയാം. దేవుని చిత్తాన్ని గుర్తించండి. സ്വർഗത്തിലെ ഹൃദയത്തിന്റെ ആത്മാവിന്റെ ശക്തി നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുക. పరలోకపు ఆత్మ శక్తి యొక్క ప్రభావాన్ని మీరు తెలుసుకోనండి. നിങ്ങൾക്കറിയുമോ, మీకు తెలుసండి, വ്യത്യസ്തത്തിന്റെ കണക്കുകൾ വർദ്ധിക്കുകയാണ്. అయితే దేవుడు లేడని చెప్పేవారు తదితర మరి అది తత్వముల యొక్క జ్ఞానము యొక్క ఇది వర్ధిల్లుతా ఉంది. നമ്മുടെ കുഞ്ഞുങ്ങൾ കോളേജുകൾ സ്കൂളുകളിൽ യൂണിവേഴ്സിറ്റികളിൽ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുകയാണ്. మన పిల్లలు కాలేజీలో గాని స్కూల్లో గాని బాగా ఇబ్బందులు పడుతా ఉన్నారు. നമ്മുടെ പ്രിയപ്പെട്ടവർ കർത്തൃദാസന്മാർ അവരുടെ സുവിശേഷ മേഖലയിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ വല്ലാതെ ബുദ്ധിമുട്ട് మన അനുഭവിക്കുകയാണ്. పరిచారకులు సేవకులు వారు సేవా
స్థలములో భయంకరమైన శోధనలతో కొట్టుమిట్టాడుచున్నారు. ദൈവത്തോട് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ఈ రోజు యథార్థముగా మనం ప్రార్థిద్దాం. ഭക്തന്മാർ കുറഞ്ഞു വരുന്ന ലോകത്തിൽ, భక్తులు తరిగిపోతున్న కాలములో, ആത്മീകന്മാർ കുറഞ്ഞു വരുന്ന ലോകത്തിൽ, ఆత్మీయులు తరిగిపోతున్న కాలములో വിശുദ്ധിക്ക് വേണ്ടി നിലനിൽപ്പാൻ കർത്താവേ എന്നെ സമർപ്പിക്കുന്നുവെന്ന്, పరిశుద్ధత కొరకు దేవా నన్ను నేను అప్పగించుకొనుచున్నానని എത്ര പേർക്ക് ദൈവത്തിൽ സമർപ്പിക്കാൻ കഴിയും? ఎంతమంది ఈ మాటలను బట్టి సమర్పించాలని നമ്മുടെ కోరుకుంటున్నారు? നടപ്പുകൾ ശോധന ചെയ്ത്, మన నడకను పరిశీలించి, നമ്മുടെ വാക്കുകൾക്കകത്ത് ക്രമീകരണം വരുത്തി, మన మాటలో మనం క్రమబద్ధీకరించి, നമ്മുടെ ജീവിതത്തിനകത്ത് തനതായ മാറ്റമുളവാക്കി, మనము సొంత శైలిలో ఒక మార్పును కలిగించి, കർത്താവേ ഒരു ആത്മീകനായി ജീവിപ്പാൻ അവിടുത്തെ കൃപ എന്നിൽ പകരണമേ എന്നുള്ള ഒരു പ്രാർത്ഥന ഇന്ന് പകൽ ഇവിടെ ఈ ഉയരുവാനിടയാകട്ടെ. రోజు మనం అందరం కలిసి ప్రార్థన, ప్రభువా నీ తట్టు కన్నులెత్తి ఆధ్యాత్మికుడుగా ఒక మంచి వ్యక్తిగా జీవించాలని, భక్తుడిగా జీవించాలని నేను కోరుతున్నాను. യഹോവേ രക്ഷിക്കണമേ. ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു. ఓ భక్తి గలవారు లేకపోయి, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാർ കുറഞ്ഞിരിക്കുന്നു. విశ్వాసులు నరులలో ఉండకుండా గతించిపోయి, പകൽക്കാലം ഒരു തികഞ്ഞ ആത്മീകനെ പോലെ గొప్ప భక్తుడుగా, ఆత్మీయుడుగా ഉയരത്തിലേക്ക് കണ്ണുകൾ ഉയർത്താം. కన్నులు కొండల తట్టు ఎత్తుదా. സ്വയപരിമിതികൾ തിരിച്ചറിയാം. స్వయముగా మన పరిమితులు మనం తెలుసుకుందాం. ദേശത്തോടൊരു പ്രതിബദ്ധതയുള്ളവരായി തീരാം. దేశంలో ఉన్న ప్రజలతో ఒక మంచి ఆప్యాయత, ప్రేమ అనుబంధం కలిగి ఉందాం. നാം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. మనందరం కలిసి ప్రార్థన చేయబోతున్నాం. ചേർന്ന് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. అందరూ చేరి ప్రార్థించండి. നിയോഗത്തോടെ നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. మరి నడిపింపుతో మనం దేవుని అపేక్షిద్దాం. ഹല്ലേലൂയ. హల్లెలూయా. 2025 ആദ്യ മാസങ്ങളിൽ 2025 సంవత్సరం యొక్క ప్రారంభ మాసాలలో ഒരുമിച്ചായിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ మనం కలిసి ఉన్నటువంటి ఈ సభలో പുതുആത്മാക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ క్రొత్త ఆత్మల కొరకు మనం ప్రార్థిస్తుండగానే ഒരു ഭാഗ്യാവസ്ഥ നിങ്ങൾ മറക്കരുത്. ఒక గొప్ప సౌభాగ్యాన్ని గురించి మీరు మర్చిపోవద్దు. അടുത്ത വർഷം നാം ഇതേപോലെ ഒരുമിച്ച് കൂടുമ്പോൾ, వచ్చే ఏడాది ఈ విధంగా సభలై మనం కూడినప్పుడు, കർത്താവ് ആയുസ്സിന് അവസാനം കുറിച്ചില്ലെങ്കിൽ, ఒక్కవేళ మనకు మరణం సంభవించకపోతే, ഈ വിശ്വാസത്തിൽ നാം തന്നെ നിലനിൽക്കാൻ കഴിഞ്ഞാൽ, ఈ విశ్వాసములో, తీర్మానములో నిక్కరంగా ఉండగలిగితే, വിശ്വാസത്യാഗം സംഭവിക്കാതിരുന്നാൽ, విశ్వాస ఘాతుకం మన జీవితంలో അത് సంభవించకపోతే, തന്നെ ഒരു അത്ഭുതമായി കാണേണ്ടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. అట్టి వారి ఒక అద్భుతంగా వచ్చే ఏడాది ఈ సభలో ఉంటారని నేను మీకు తెలియజేస్తున్నాను. വിശ്വാസത്യാഗം, അപ്പോസ്റ്റസി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. విశ్వాస ఘాతుకులుగా అనేకులు విశ్వాసమును పరిత్యజించే కాలమునకు వచ్చి ఉన్నాము. പുതു ആത്മാക്കളോട് കൂടെ തന്നെ నూతన ఆత్మలతో కూడా ആന്ധ്രാപ്രദേശിലെ ശുശ്രൂഷകന്മാരെല്ലാവരും ఆంధ్ర రాష్ట్రంలో ఉన్న పరిచారకులందరూ അവരുടെ ആത്മീക ജീവിതം വർദ്ധിക്കുവാൻ ഇന്ന് പകൽ പ്രാർത്ഥിക്കുകയാണ്. ఆధ్యాత్మిక జీవితం వర్ధిల్లును గాక అని నేను ప్రార్థన ഈ చేస్తున్నాను. ആത്മാക്കൾ വരുന്നതിനോടൊപ്പം തന്നെ క్రొత్త ఆత్మలో మీ సంఘములో చేరుతుండగానే ഇവിടെയുള്ള ദൈവസഭയിലെ അംഗങ്ങളെല്ലാം അവരുടെ ആത്മീക ജീവിതം വർദ്ധിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ఇక్కడ ఉన్నటువంటి విశ్వాసుల యొక్క ఆధ్యాత్మిక జీవితము వర్ధిల్లునుగా కానీ నేను ప్రార్థిస్తున్నాను. ഈ ദേശത്ത് പുതിയ യുവാക്കന്മാർ, യുവതികൾ കർത്താവിനെ കണ്ടുമുട്ടുന്നതിനോടൊപ്പം തന്നെ ఇక్కడ ప్రాంతంలో అనేక మంది యవనస్తులు దేవుని సొంత రక్షకుడిగా అంగీకరిస్తున్నప్పుడు, ഇപ്പോൾ ദൈവസഭയിലുള്ള യൗവനക്കാർ സ്തോത്രം ശമൂവേലിനെ പോലെ ദൈവശബ്ദം കേൾക്കുന്നവരാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. అదే సమయములో ఇక్కడ ఉన్నటువంటి మన విశ్వాస యవనస్తులందరూ కూడా సమూయేలు వలె, దేవా నీ మాట నాకు తెలియచేయము, ఆలకించడానికి సిద్ధంగా ఉన్నానని చెప్పే యువ తరమును దేవుడు మనకు అనుగ్రహించును గాక. പുതിയ കുടുംബ ജീവിതങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ క్రొత్త కుటుంబాలు అనగా వివాహాలు, దాంపత్యము జీవితంలోని కొందరు ప్రవేశించాలని మనం ప్రార్థిస్తున్నప్పుడు, ഇപ്പോഴുള്ള കുടുംബജീവിതങ്ങൾ ദൈവവചന പ്രമാണത്തിൽ നിലനിൽക്കട്ടെ എന്നും ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. ప్రస్తుతము వివాహమైన దంపతులు విశ్వాస జీవితము, వారు దాంపత్య జీవితము గట్టిగా నిలకడగా ఉండునుగా కానీ ప్రార్థించాలి. ഒരു ആത്മീകനെ പോലെ നിലനിൽക്കാം. ఆత్మీయుడుగా మనము ముందుకు എല്ലാ సాగుదాం. കണ്ണുകളും ദൈവത്തിൽ നടച്ചേ. అందరూ
తమ కన్నులు మూసుకున్నట్లయితే ഒരുമിച്ച് ദൈവത്തിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. అందరూ ఒక నిమిషం ప్రార్థించాలి. ആത്മാവിലൊന്ന് പോരാടി പ്രാർത്ഥിക്കാം. ఆత్మలో పోరాడి ప్రార్థించండి. ഈ പോരാട്ടം ഏതെങ്കിലും ജഡസുഖത്തിന് വേണ്ടിയല്ല. ఈ పోరాటము కేవలం శరీర సుఖము కొరకు కాదు. ഈ പോരാട്ടം ലോകത്തിൽ എന്തെങ്കിലും നേടിയെടുക്കുവാൻ വേണ്ടിയല്ല. ఈ పోరాటము లోకములో ఏదో సంపాదించాలని కాదు. ഈ പോരാട്ടം സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയല്ല. ఈ పోరాటము ఏదో సాంపత్తిక భద్రత కోసము కాదు. കർത്താവേ, മുൻപോട്ടുള്ള ദിവസങ്ങളിൽ ప్రభువా, ముందున్న రోజుల్లో ഒരാത്മീകനെ പോലെ ജീവിപ്പാൻ ആവശ്യമായ ദൈവകൃപ എന്നിൽ പകരണേ. ఆత్మ సంబంధమైన వ్యక్తిగా జీవించడానికి కావలసిన కృప నాకు എന്റെ దయచేయి. കഷ്ടതയിൽ അവിടുത്തെ മുഖത്തേക്ക് നോക്കുവാൻ അങ്ങ് എനിക്ക് കൃപ തരണേ. నీ తట్టు చూచే కృప నాకు దయచేయము. അങ്ങേ തള്ളി പറയാതെ ജീവിപ്പാൻ എന്നെ ശക്തീകരിക്കണേ. దేవా, నిన్ను తృణీకరించకుండా నిన్ను అంగీకరించి ముందుకు సాగే కృప నాకు దయచేయి. എപ്പോഴും ശുദ്ധീകരിച്ച് കൃപാസനത്തോട് അടുപ്പാൻ അങ്ങ് എനിക്ക് ബലം തരണേ. ఓ ఎల్లప్పుడు శుద్ధీకరణతో కరుణా పీఠము యొద్దకు వచ్చే అవకాశమును నాకు దయచేయము. ദൈവസ്നേഹം അനുഭവിക്കാത്തവരുടെ ആവശ്യങ്ങളിൽ സഹായമായി തീരുവാൻ അങ്ങനെ അനുവദിക്കണേ. దేవా, అవసరతలో ఉన్న వారి సహాయపడుటకు నాకు బలము దయచేయము. എല്ലാവരും ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ. ప్రతి ఒక్కరు చేతులెత్తి ప్రార్థించండి. ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ. అందరూ కలిసి ప్రార్థించండి. ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ. అందరూ కలిసి ప్రార్థించండి. ആത്മീകനായി നിലനിൽക്കാൻ దేవాకం ఆత్మ సంబంధమైన వారిగా ఉండాలి. പ്രസംഗിക്കുന്ന ഞാൻ വ്യത്യസ്തനല്ല. ప్రసంగించే వ్యక్తి కూడా నేను ఆ గుంపులో ఉన్నాను. പ്രസംഗിക്കുന്ന ഞാൻ ഇതിനെ ഒഴിവാക്കപ്പെടുന്ന ഒരാളല്ല. నేను మీకంటే గొప్పవాడును కాను, ప్రత్యేకంగా నేను అలా కాదని చెప్పడానికి ఉన్న వ్యక్తిని కాదు. അനവധി നിരവധി ദൈവദാസന്മാർ സുവിശേഷ വേലയിൽ നിന്ന് നിർത്തലായി മടങ്ങിപ്പോയി. చాలా మంది దైవ సేవ నుండి సేవకులు వెళ్ళిపోయారు. കർത്താവ് നമ്മെ ഇതുവരെ നിർത്തിയിരിക്കുക. కానీ దేవుడు మనలను ఇంతవరకు నిలబెట్టారు. മകൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, రోజు ప్రార్థించండి. ప్రభువా, കർത്താവേ, ప్రభువా, കർത്താവേ, ప్రభువా, ശുശ്രൂഷയിൽ എന്നെ നിലനിർത്തണേ. పరిచర్యలో నన్ను నిలబెట్టుము. ആത്മീകനായി നിലനിർത്തണേ. ఆత్మీయుడుగా నన్ను నిలబెట్టుము. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നു പ്രാർത്ഥിപ്പാൻ അവിടുത്തെ കൃപ എന്നിൽ പകരണേ. శోధనలో పడకుండా నేను ప్రభువా ఉండుటకు నాకు కృప దయచేయి. കർത്താവേ, ജനത്തെ അനുഗ്രഹിക്കുന്നു. దేవుడు దేవుని నామములో మిమ్మల్ని ఆశీర్వదిస్తున్నాడు. അവരിൽ ആത്മാവിന്റെ ശക്തിയെ പകർന്നു പ്രാർത്ഥിക്കുകയാണ്. ఆత్మశక్తిని మీ మీద కుమ్మరించబడును గాక అని ప్రార్థిస్తున్నాడు. അവരുടെ ആത്മീക ജീവിതം പുഷ്ടിയുള്ളതാകട്ടെ. ఆత్మీయ పుష్టి దేవుడు దయచేయును గాక. അവരിൽ കൃപാവരത്തിന്റെ ജ്വലന സംഭവിക്കട്ടെ. కృపావరము రగులుకొనును గాక. വിശ്വാസത്തിൽ നിലനിൽക്കട്ടെ. విశ్వాసములో నిలకడగా ఉండును గాక. അവർ വചനത്തിൽ വേരൂന്നട്ടെ. వాక్యములో వేరు పారిన వారై അവർ ఉండాలి. കഷ്ടതയിൽ ദൈവമുഖം കാണട്ടെ. శ్రమలలో నిలబడి దేవుడు గొప్పవాడని నిరూపించాలి. പാപങ്ങളിൽ നിന്ന് അവർ മടങ്ങി വരട്ടെ. వారు తప్పులను గ్రహించి మరలి వచ్చుటకు దేవుడు సహాయం చేయును గాక. അവർ സമൂഹത്തിന് അനുഗ്രഹമാകട്ടെ. సమాజానికి సమూహానికి ఆశీర్వాదకరంగా మీరు ఉండును గాక. നിറഞ്ഞ ഹൃദയത്തിൽ അവരെ അനുഗ്രഹിക്കുകയാണ്. നിറഞ്ഞ ഹൃദയത്തിൽ അവരെ അനുഗ്രഹിക്കുക. నా హృదయపూర్తిగా నేను వారిని ఆశీర్వదిస్తున్నాను. ഈ ദേശം ഒരു അനുഗ്രഹമാകണമേ. ఓ వారు ఒక అందరికి ఆశీర్వాదకరగును గాక. അത്ഭുതങ്ങൾ ചെയ്താട്ട് గొప్ప ఆశీర్వాదం వారికి దయచేయండి. യേശുവിൻ നാമത്തിൽ തന്നെ. యేసు క్రీస్తు వారి శ్రేష్ఠ నామమున ప్రార్థిస్తున్నాము. ആമേൻ. ఆమేన్. ആമേൻ. കർത്താവ് നിങ്ങളെ ഏറെ അനുഗ്രഹിക്കട്ടെ. ప్రభువారు మిమ్మల్ని ధారాళంగా ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി. దీవించును గాక. വിശേഷാൽ ഈ ശുശ്രൂഷയ്ക്ക് എന്നെ ഇങ്ങോട്ട് ക്ഷണിപ്പാൻ ഇടയായി തീർന്ന ഞാൻ ക്രിസ്തുവിലേറെ സ്നേഹിക്കുന്ന കർത്താവിൻ ദാസൻ പാസ്റ്റർ റോയി മർക്കാര അവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പ്രാർത്ഥനയിൽ പരസ്പരം ഓർക്കാം. താങ്ക് യു ആൻഡ് മേ ഗോഡ് ബ്ലെസ് യു. అయితే మరి పరిచర్య కొరకు నన్ను ప్రతిపాదించిన పాస్టర్ రోయ్ మార్కర్ గారికి, అలాగే కూడి వచ్చిన మీకు అందరికీ, లీడర్షిప్ వారికి అందరికీ శుభాభివందనములతో నేను ఇక్కడ నుంచి స్వగ్రామం వెళ్తున్నాను. దేవుడు మిమ్మల్ని అందరినీ దీవించును. దేవుడు అందరినీ ఆశీర్వదించును గాక.